ഹലോ ഗായ്സ്, ടെക് സപ്പോർട്ട് ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് രാകേഷ്. ഇന്ന് ഞാനിവിടെ ഒരു ടെക്നിക്കൽ ട്രബിൾ ഷൂട്ടാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കമ്പ്യൂട്ടർ സിസ്റ്റം സ്ലോ ആകുകയാണെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. അതായത് ഹാർഡ് ഡിസ്കിൽ ഇൻറ്റേർണൽ എറർ വന്നു കഴിഞ്ഞാൽ ബാഡ് സെക്ടറൊക്കെ വന്നാൽ അതെങ്ങനെയാണ് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഒന്നുമില്ല, ചെറിയ സിമ്പിൾ സ്റ്റെപ്പാണ്. അതിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെർച്ച് ബാറിൽ പോവുക. സെർച്ചിൽ നിങ്ങൾക്ക് കമാൻഡ് അടിക്കുക, CMD നോക്കുക. CMD എന്ന് കമൻറ്റ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് കമാൻഡ് പ്രോംപ്റ്റ് എന്നുള്ള ഏറ്റവും ടോപ്പിലൊരു ആപ്ലിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ മൗസിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റൺ ആസ് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള അതിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരു ഓപ്ഷൻ വരും, യെസ് ഓർ നോ ഓപ്ഷൻ വരും. അതിൽ അഡ്മിനിസ്ട്രേഷൻ പ്രിവിലേജിൻ്റെ അത് നിങ്ങൾ യെസ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ വിൻഡോസ് സിസ്റ്റം 32 എന്ന് പറയുന്ന ഒരു ഇതിൽ വന്ന് നിൽക്കും. ഇവിടെ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെക്ക് ഡിസ്ക് CHKDSK എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് അടിക്കുക. എന്നിട്ട് / അടിക്കുക, F അടിക്കുക, വീണ്ടും സ്പേസ് അടിക്കുക, / അടിക്കുക, R അടിക്കുക. എന്നിട്ട് ഏത് ഡ്രൈവാണോ നമുക്ക് റിപ്പയർ ചെയ്യേണ്ടത്, ബാഡ് സെക്ടർ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കേണ്ടത് സെലക്ട് ചെയ്യുക. അപ്പം വിൻഡോസ് പൊതുവെ എല്ലാ കമ്പ്യൂട്ടറുകളിലും സിയിലായിരിക്കുമല്ലോ. അപ്പോൾ C നമ്മൾ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് C സെലക്ട് ചെയ്യുക. C കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ D ചെയ്യുക, ഇതേപോലെ തന്നെ. എന്നിട്ട് ഫുൾ കോളം അടിച്ച് എൻ്റർ അടിക്കുക. അപ്പോൾ ഇതുപോലൊരു വിൻഡോ വന്നിരിക്കും. ചെക്ക് കനോട്ട് റൺ ബിക്കോസ് ഓഫ് ദ വോളിയം ഈസ് ഇൻ യൂസ് ബൈ അനദർ പ്രോസസ്. എന്ന് വെച്ചാൽ വിൻഡോസ് വർക്ക് ചെയ്യുന്ന ആയതുകൊണ്ട് അവർക്ക് ഇവിടുന്ന് റൺ ചെയ്യാൻ പറ്റില്ല. അത് റീസ്റ്റാർട്ട് ചെയ്താലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ യെസ് അടിക്കുക, Y അടിക്കുക, എന്നിട്ട് എൻ്റർ അടിക്കുക. അപ്പോൾ വീണ്ടും ആ സിസ്റ്റം 30 വരും. നമ്മൾ പതിയെ ഇത് ഇവിടുന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് സിസ്റ്റം ഇത് ഞാനിപ്പോൾ സ്കിപ്പ് ചെയ്ത് പോവുകയാണ്, കാരണം കുറേ ടൈം എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഓരോ സ്റ്റേജിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 3% ആയിട്ടുള്ളൂ. ഇപ്പോൾ സ്റ്റേജ് 4 ആണ്. അങ്ങനെ 5, 6 സ്റ്റേജുകളുണ്ടാവും. അപ്പോൾ ഞാനിത് സ്കിപ്പ് ചെയ്യുകയാണ്. ഇനി സ്റ്റാർട്ടപ്പിൽ കാണിക്കാം. ഇപ്പോൾ ഇത് 95% എത്തിയിട്ടുണ്ട്. സ്റ്റേജ് 5 തന്നെയാണ്. ആയി, 99 ആയി. സ്കാനിങ് കഴിഞ്ഞിട്ട് അത് വീണ്ടും റീസ്റ്റാർട്ടിലേക്ക് വരും. ഇവിടുന്ന്
ഡയറക്റ്റ് വിൻഡോസിലേക്ക് ലോഡ് ആവുന്നതായിരിക്കും. നമുക്ക് വിൻഡോസ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു പെർഫോമൻസിൻ്റെ അത് മനസ്സിലാവും. വളരെ പെട്ടെന്ന് തന്നെ ഒരു കോർ i3 i5 i7 ആ റേഞ്ചുള്ള കമ്പ്യൂട്ടറുകളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഓപ്പണായി വരും. ഓപ്പണായിട്ട് ഈ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എൻ്റർ അടിച്ച് ഓപ്പൺ ആക്കാം. ഇപ്പം വിൻഡോസ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ നമുക്ക് ചെയ്യാം. അതായത് നമുക്ക് എറർ ഫിക്സിങ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് നോക്കാം, നമ്മുടെ സി ഡ്രൈവ് ആണ്. അത് നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ബൂട്ടാവാനായിട്ട് കുറച്ച് ടൈം ഡിലേ എടുത്തിട്ടുണ്ട്. അത് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ഇത് കാണിക്കും. നോക്കാം, എറർ ഫിക്സ് ആയിട്ടുണ്ടോ നമുക്ക് നോക്കാം. അതായത് നമ്മുടെ ഈ റൈറ്റ് ക്ലിക്ക് ചെയ്തതിൻ്റെ പ്രോപ്പർട്ടീസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ടൂൾസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ദിസ് ഓപ്ഷൻ വിൽ ചെക്ക് ദ ഡ്രൈവ് ഫോർ ദ സിസ്റ്റം എറേഴ്സ്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ വേണമെങ്കിൽ ഇവിടെ ചെക്ക് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സ്കാൻ ഡ്രൈവ് കാണിക്കും. നമുക്ക് ആ സ്കാൻ ഡ്രൈവിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് നേരത്തെ ചെയ്ത രീതിയിലല്ലാതെ തന്നെ ഇങ്ങനെ സ്കാനിങ് ഓപ്ഷനിലേക്ക് നമുക്ക് ഡയറക്റ്റ് ചെയ്ത് സ്കാൻ ചെയ്യാം ഇവിടുന്ന്. പക്ഷെ അത് കംപ്ലീറ്റ് സ്കാനിങ് ആയിരിക്കില്ല, ഒരു പാർഷ്യൽ സ്കാനിങ് ആയിരിക്കും. അതുകൊണ്ട് ഹാർഡ് ഡിസ്കിന് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ടൈമിംഗ് വളരെ കുറവ് തന്നെ ആയിരിക്കും. പെട്ടെന്ന് തന്നെ സ്കാനിങ് കംപ്ലീറ്റ് ആവുകയും ചെയ്യും. ഇതിങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേജായിട്ട് ഇങ്ങനെ ഇതിലും സ്കാനിങ് ഉണ്ടാവും. ഒരു മൂന്ന് ടൈം ഇങ്ങനെ സ്കാനിങ് ഓപ്ഷനിൽ ഇങ്ങനെ വരും. അബൌട്ട് ടു 6 minutes ആണ് ഇപ്പോൾ കാണിക്കുന്നത്. 6 to 10 minutes വരെയൊക്കെ എടുക്കും ചിലപ്പോൾ. ഹാർഡ് ഡിസ്കിന് കുറച്ചുകൂടെ എറർ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ടൈം എടുക്കും. സ്കാനിങ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇതുപോലെ യുവർ ഡ്രൈവ് വാസ് സക്സസ്ഫുള്ളി സ്കാൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ വന്നിങ്ങനെ നിൽക്കും. അത് നമ്മൾ ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷനാണ്. ഇങ്ങനെയും ചെയ്യാം. ഇനി മൂന്നാമത്തെ നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്തെടുക്കാം. ഹാർഡ് ഡിസ്ക് ഫയലുകളെല്ലാം ഒരേ പാറ്റേണിൽ അവർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അത് കുറച്ചുകൂടെ ഹാർഡ് ഡിസ്കിൻ്റെ പെർഫോമൻസിനെ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് ഇവിടെ തന്നെ സി ഡ്രൈവ് സെലക്ട് ചെയ്തിട്ട് ഈ ഒപ്റ്റിമൈസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒപ്റ്റിമൈസേഷൻ സ്റ്റാർട്ടാവും. ഇതും കുറച്ച് ടൈം എടുക്കും ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വരാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് ആദ്യമായിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ടൈം എടുക്കും. എന്ന് വെച്ചാൽ ഒരു 15 to 20 ചിലപ്പോൾ ഒരു അരമണിക്കൂർ വരെയൊക്കെ ടൈം എടുക്കും. ഇത് അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് കടക്കും. അനലൈസ് കഴിഞ്ഞുള്ള സ്റ്റേജിലാണിത്. അതായത് പാസ് 1:2% കാണിക്കുന്നത്, റീലൊക്കേറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് അവർ നമ്മുടെ ഫയൽ പ്രോപ്പറല്ല ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, അതിനെ പ്രോപ്പറായിട്ട് ലൊക്കേറ്റ് ചെയ്ത് തരും അവർ. അത് ഒരു 10% വരെ ആകുമ്പോഴത്തേക്കാണ് അത് കംപ്ലീറ്റ് ആവുക. 10:100 അങ്ങനെ വരും. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് ഓൾറെഡി ഞാനത് സ്കാനിങ് ചെയ്തതായതുകൊണ്ട് ഞാനത് രണ്ടാമത് ചെയ്യുന്നില്ല. ഇത് 100% ആകുമ്പോൾ ഓട്ടോമാറ്റിക് കംപ്ലീറ്റഡ് എന്നുള്ള മെസ്സേജ് വരും. നിങ്ങൾക്കത് ക്ലോസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ക്ലോസ് ചെയ്യാവുന്നതാണ്. പിന്നെ സിസ്റ്റത്തെ നമുക്ക് സ്ലോ ആക്കാൻ ചാൻസ് ഉള്ള ഒരു ഭാഗമാണ് ടെമ്പററി ഫയൽസ്. നമുക്ക് അതേപോലെ തന്നെ റണ്ണിൽ പോയിട്ട് നമുക്ക് ഷിഫ്റ്റ് പെർസെൻറ്റേജ് അടിക്കുക. എന്നിട്ട് TEMP
ടെമ്പ് അടിക്കുക, വീണ്ടും പെർസെൻറ്റേജ് അടിക്കുക. ഇതിൽ നമ്മൾ അപ്പോൾ ടെമ്പററി ഫോൾഡർ ഡയറക്റ്റ് വരും. നമ്മൾ എൻ്റർ അടിക്കുക. എൻ്റർ അടിക്കുമ്പോൾ അതിനകത്ത് നമുക്കിതുപോലെ ഒരുപാട് ടെമ്പററി ഫോൾഡേഴ്സ്, ചിലതൊക്കെ ഒരുപാട് നാളെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് 1 GB 2 GB ടെമ്പററി ഫയൽസ്, അതൊക്കെ സിസ്റ്റത്തെ ഒരുപാട് നമുക്ക് പെർഫോമൻസിനെ ബാധിക്കും. അപ്പോൾ നമ്മൾ കൺട്രോൾ എ അടിച്ചിട്ട് ഫുള്ള് സെലക്ട് ചെയ്യുക. ഷിഫ്റ്റ് ഡിലീറ്റ് അടിച്ച് നമുക്ക് റീസൈക്കിൾ പോകാതെ തന്നെ നമുക്കത് ഡിലീറ്റ് ചെയ്താൽ കഴിയും. ഷിഫ്റ്റ് ഡിലീറ്റ് അടിക്കുക, എൻ്റർ അടിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വരും. ഇതിനെ ഈ ഡു ദിസ് ഫോർ ഓൾ കറണ്ട് ഐറ്റംസ്, ഇത് സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ അടിക്കുക. വീണ്ടും ഡു ദിസ് അടിക്കുക, എന്നിട്ട് സ്കിപ്പ് അടിക്കുക. കാരണം റണ്ണിങ്ങിലിരിക്കുന്ന ഫയലാണ് ഈ രണ്ടെണ്ണം. ഇത് ഇപ്പോൾ ഡിലീറ്റ് ആവില്ല, എന്നാലും കുഴപ്പമില്ല. പൊതുവെ പെർഫോമൻസ് നല്ല രീതിയിൽ വ്യത്യാസം വരും. നമുക്ക് യൂസ് ചെയ്യുമ്പോൾ അറിയാം. ഇത് നമ്മൾ തന്നെ ഗൂഗിളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പെർഫോമൻസ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ ടിപ്സ്. ഇനി ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻസുകളുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുക. ഞാൻ ചെയ്യുന്നത് നല്ലതാണോ, ഇനി ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.